പലരും പലപ്പോഴായിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, എന്നാണ് ഈ ഒരു മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യുക, എന്നാണ് ഈ ഒരു മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യുക, എന്നാണ് അങ്ങനെ പല മോട്ടോർ സൈക്കിളിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് എന്നാണ് ലോഞ്ച് ചെയ്യുക എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് നാളെയാണ്. കാരണം നമുക്കൊരു പ്രോപ്പർ ഡേറ്റ് ഒന്നും പലപ്പോഴും പല മോട്ടോർ സൈക്കിളിൻ്റെയും ലോഞ്ച് ഡേറ്റ് അല്ലെങ്കിൽ ലോഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റാറില്ല. കൂടുതലും കമ്പനി അറിയിച്ചു കഴിഞ്ഞാൽ തന്നെയാണ് അതിൻ്റെ ലോഞ്ച് എന്നാണ് എന്നുള്ള കാര്യം പറയാനായിട്ട് സാധിക്കുള്ളൂ. പല യൂട്യൂബേഴ്സും നല്ല രീതിയിൽ തള്ളാറുണ്ട്, ഞങ്ങൾക്കറിയാം ലോഞ്ച് ഡേറ്റ്, അല്ലെങ്കിൽ അവരുടെ യൂട്യൂബിലെ ചാനലിലൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ലോഞ്ച് ഡേറ്റ് ഇതാണ് അതാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ കൂടുതലും ഫേക്ക് ആയിരിക്കും. ഏതെങ്കിലും സ്പൈ ന്യൂസ് വഴി നമുക്ക് പ്രൂഫോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് ലോഞ്ച് ഡേറ്റ് കിട്ടാറുള്ളൂ. അങ്ങനെയുള്ള ലോഞ്ച് ഡേറ്റ് ഞാൻ നമ്മുടെ ടോക്ക് ടി വിയിൽ ഇൻസ്റ്റയിലും യൂട്യൂബിലോ ഫേസ്ബുക്കിലും എല്ലാത്തിലും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന ഒരു 4 ഇവൻറ്റുകളെ കുറിച്ചാണ്. ആ ഒരു 4 ഇവൻറ്റിലും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സാധ്യതയെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതോട്ടോ കോഴ്സ് ഞാൻ ആൽബിൻ വർഗീസ്. എല്ലാവർക്കും ടോർക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ഇവന്റ് എന്ന് പറയുന്നത് ഇന്റർനാഷണലി നടക്കാൻ പോകുന്ന ഐക്മ ഓട്ടോ ഷോ ആണ്. ഐക്മ ഓട്ടോ ഷോ നടക്കാൻ പോകുന്നത് ഇറ്റലിയിലുള്ള മിലാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഈ ഒരു ഇവന്റിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മാനുഫാക്ചേഴ്സ് വരാറുണ്ട്, പല പ്രൊഡക്ട്സ് ഷോക്കേസ് ചെയ്യാറുണ്ട്. പലതും പ്രോട്ടോടൈപ്പ് ആയിരിക്കാം, ചിലപ്പോൾ കൺസെപ്റ്റ് ആയിരിക്കാം. ഇനി അവിടെ ലോഞ്ച് ചെയ്ത എല്ലാ മോഡലും ഇന്ത്യയിലേക്ക് വരുമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും പറയാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ ഇന്ത്യയിലേക്ക് വരാം, ചിലപ്പോൾ വരാതിരിക്കാം. എന്തായാലും ഇങ്ങനൊരു ഇവന്റ് നടത്തുന്നുണ്ട്. ആ ഒരു ഇവന്റിലാണ് ഓൾമോസ്റ്റ് എല്ലാ വേൾഡിലുള്ള മാനുഫാക്ചേഴ്സും പങ്കെടുക്കാറുള്ളത്. ഇനി ഈ ഒരു ഇവന്റ് നടത്തുന്നത് നവംബർ 8 തൊട്ടിട്ട് 13 വരെയാണ്. അപ്പോൾ ഇറ്റലിയിൽ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊക്കെ പോയി വേണമെങ്കിൽ ഒന്ന് പങ്കെടുത്തോളം പറഞ്ഞു. നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള, അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്ന, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇവൻ്റാണ്. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ഏകദേശം 19 യൂറോയാണ്. എന്തായാലും വർത്താണ്. ആ ഒരു എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നതിലുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. ഐക്മ ഓട്ടോ ഷോയിൽ ഡിഫറെൻറ്റ് മാനുഫാക്ചേഴ്സ് വരും. റോയൽ എൻഫീൽഡൊക്കെ 2021 അവരുടെ ഷോട്ട് ഗൺ 650 എന്ന് പറയുന്ന മോഡലിൻ്റെ കൺസെപ്റ്റ് മോഡലും ഏറ്റവും ആദ്യമായിട്ട് ഷോക്കേസ് ചെയ്തത് ഐക്മ ഓട്ടോ ഷോയിലാണ്. എനിക്ക് തോന്നുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾ ഈ ഒരു തവണ ഐക്മ ഓട്ടോ ഷോയിൽ ഉണ്ടായിരിക്കും. പ്രൊഡക്ഷൻ റെഡി ആയതും അതുപോലെ തന്നെ കൺസെപ്റ്റ് ആയിട്ടുള്ള മോഡൽസ് ആയിരിക്കാം. ഹീറോൻ്റെ ഭാഗത്തു നിന്നുള്ള ഡിഫറെൻറ്റ് മോട്ടോർ സൈക്കിൾ ഉണ്ടായിരിക്കാം. യമഹ, ഹോണ്ട, കവാസാക്കി, ട്രയംഫ്, ഹാർലി ഡേവിഡ്സൺ, അങ്ങനെ ഡിഫറെൻറ്റ് ബ്രാൻഡുകൾ അന്ന് എന്തായാലും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾ അവരവിടെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഷോക്കേസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഏറ്റവും ആദ്യത്തെ ഇവൻറ്റ്. രണ്ടാമത്തെ ഇവൻറ്റ് എന്ന് പറയുന്നത് ഗോവയിൽ വെച്ച് നടക്കാൻ പോകുന്ന റോയൽ എൻഫീൽഡിൻ്റെ റൈഡർ മാനിയാണ്. റോയൽ എൻഫീൽഡ് ഐക്മ ഓട്ടോ ഷോയിൽ ഷോക്കേസ് ചെയ്യുക അല്ലെങ്കിൽ ലോഞ്ച് ചെയ്യുന്ന മോട്ടോർ സൈക്കിൾ ഏറ്റവും ആദ്യമായിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതോ ഷോക്കേസ് ചെയ്യുന്നതോ അത് റൈഡർ മാനിയയിലായിരിക്കും. റൈഡർ മാനിയ എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ വലിയൊരു ഇവൻ്റാണ്. ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ഇവൻറ്റ് റോയൽ എൻഫീൽഡ് നടത്തുന്നത് റൈഡർ മാനിയാണ്. അത്രയധികം സപ്പോർട്ടാണ് ഈ ഒരു ഇവൻറ്റിന് ഇയർ ബൈ ഇയർ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് ഏകദേശം 3000 രൂപയുടെ അടുത്തേക്ക് ടിക്കറ്റ് ചാർജ് വരുന്നുണ്ട്. 3000 രൂപയ്ക്കുള്ള ഇവൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇതൊക്കെ ഒരു സ്പിരിറ്റിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ്സാണ്. കാരണം ഫാൻസ് ബേസ് ചെയ്തിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. അപ്പോൾ റോയൽ എൻഫീൽഡ് അതിൻ്റെ ഇടയിൽ കൂടെ നൈസായിട്ടൊരു പുതിയ ബിസിനസ്സും തുടങ്ങി വെച്ചു എന്ന് മാത്രം. ആ ഒരു ബിസിനസ് നന്നായിട്ട് തന്നെ സക്സസ് ആയിട്ട് തന്നെ റൈഡർ മാനിയ എന്ന് പറയുന്ന പേരിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ ജനറേഷനായിട്ട് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് ഈ ഒരു ഇവൻറ്റിന് പോകുന്നത്. പണ്ട് പോയ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോകുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും റോയൽ എൻഫീൽഡിന് വലിയൊരു ഇവൻറ്റ്. നമുക്ക് കുറച്ചും കൂടിയും റോയൽ എൻഫീൽഡിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഹെഡ് ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആളുകളെ കാണാനുമുള്ള ഒരു ഇവൻ്റാണ്. അപ്പോൾ പോകുന്നത് നല്ലതാണ്. ടിക്കറ്റ് ചാർജിൻ്റെ കാര്യത്തിൽ കുറച്ച് ഹെവി ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഇവൻ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ കുറച്ച് നാളായിട്ട് വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു ഇവൻ്റാണ് IBW എന്ന് പറയുന്ന ഇന്ത്യ ബൈക്ക് വീക്ക്. അപ്പോൾ ഇന്ത്യ ബൈക്ക് വീക്ക് നടത്താൻ പോകുന്നത് ഡിസംബർ 2, 3 ആണ്. സോ ഈ ഒരു ഇവൻറ്റ് 2 ദിവസത്തെ ഒരു ഇവൻ്റാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾ അന്ന് ഷോക്കേസ് ചെയ്യും, ലോഞ്ച് ചെയ്യും, അങ്ങനെ പല കാര്യങ്ങളും നടക്കാറുണ്ട്. KTM 2019 അവിടെ വെച്ചിട്ടാണ് അഡ്വഞ്ചർ 390 ലോഞ്ച് ചെയ്തത്. അതുപോലെ തന്നെ ഹസ്കവർണ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തതും IBW എന്ന് പറയുന്ന ഒരു ഇവൻറ്റിലാണ്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾ അവിടെയും ലോഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ IBWനും ഇതുപോലെ തന്നെ ഏകദേശം 3000 രൂപീസിൻ്റെയൊക്കെ ടിക്കറ്റ് വരാറുണ്ട്. 2600 ആണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ഇയറിലെ IBWൻ്റെ ടിക്കറ്റിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലും പറഞ്ഞ മാതിരി പ്രത്യേകിച്ചൊന്നും കിട്ടാറില്ല. ടീഷർട്ടും കാര്യങ്ങളും ഉണ്ടാവാറുള്ളൂ. അതിനുള്ളിൽ എന്ത് നമ്മൾ വാങ്ങിക്കുന്നു അതിനൊക്കെ നമ്മൾ പ്രൈസ് എക്സ്ട്രാ കൊടുക്കണം, ഫുഡാണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. IBW എന്ന് പറയുന്നൊരു ഇവൻ്റ് ആണെങ്കിലും ബിസിനസ്സാണ്. പക്ഷേ നമ്മളൊരു മോട്ടോർ സൈക്കിൾ കമ്മ്യൂണിറ്റി കുറച്ചുകൂടി ബെറ്റർ ആയിട്ട്, സ്ട്രെങ്ത് ആയിട്ട്, സ്ട്രോങ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുക, കുറേ പേര് വന്ന് ഷോ ഓഫ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഇവൻ്റാണ്
ഈ പറയുന്ന IBW ആണെങ്കിലും റോയൽ എൻഫീൽഡ് റൈഡർമാനി ആണെന്നുണ്ടെങ്കിലും. അപ്പോൾ പോകാൻ പറ്റുന്നവരൊക്കെ പോവുക. ഞാൻ എപ്പോഴും പോകാറുള്ളത് മീഡിയ പാസിലാണ്, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാശ് ചെലവ് ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മളെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. നോക്കാം, ചിലപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇൻവൈറ്റ് ചെയ്യുമായിരിക്കും. എന്തായാലും വിളിച്ചു കഴിഞ്ഞാൽ പോകുന്നതായിരിക്കും. ഇനി 4ാമത്തെ ഇവന്റ് എന്ന് പറയുന്നത് എനിക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളൊരു ഇവന്റാണ്. ഇറ്റലിയിലേക്ക് എന്തായാലും പോകാനായിട്ടുള്ള ഒരു സെറ്റപ്പ് ഇല്ല. അപ്പോൾ ഡൽഹിയിൽ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ഓട്ടോ എക്സ്പോ പോയി പങ്കെടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. 2023 ജാനുവരി 13 തൊട്ട് 18 വരെയാണ് ഈ ഒരു ഇവന്റ് നടത്തുക. അതിൽ നമുക്ക് നോർമൽ ആയിട്ടുള്ള ആൾക്കും മീഡിയയ്ക്കും ഒക്കെ എൻട്രി ഉള്ള ഒരു ഇവന്റാണ്. ഈ ഒരു ഇവന്റിലും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾ ഷോക്കേസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യാറുണ്ട്. ഇവിടെ പല മോട്ടോർ സൈക്കിളും ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഷോക്കേസ് ചെയ്തിട്ട് നമുക്ക് കിട്ടാതെ പോയി എന്ന് എനിക്ക് തോന്നിയത് അപ്രിലയുടെ RS150 എന്ന് പറയുന്ന ഒരു ഫുള്ളി ഫെയർഡ് ആയിട്ടുള്ള സൂപ്പർ സ്പോർട്ട് മോട്ടോർ സൈക്കിളാണ്. അത് കാണിച്ചു തന്ന് ഇന്ത്യക്കാർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്ന് കൊതിപ്പിച്ച് കളഞ്ഞു പോയൊരു മോഡലാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു 4 ഇവന്റിലാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബ്രാൻഡിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് ഉള്ളത്. അതല്ലാതെയും ചിലപ്പോൾ ഓരോ ബ്രാൻഡുകളും നോർമലി നമ്മുടെ നടക്കുന്ന ടൈപ്പ് ഓഫ് ഒരു ലോഞ്ചും ഉണ്ടായിരിക്കാം. അപ്പോൾ ഹീറോൻ്റെ ഒരു പുതിയൊരു ലോഞ്ച് വരുന്നുണ്ട്, 200 എക്സ്പൾസ് 200 TI ബേസ് ചെയ്തിട്ടുള്ള പുതിയ മോഡൽ. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യും. പക്ഷേ കൂടുതലും ഇനി ചാൻസ് ഉള്ളത് ഈ ഒരു 4 ഇവന്റിൽ മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യാനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. താങ്ക്സ് ഫോർ വാച്ചിങ്. സീ യു നെക്സ്റ്റ് വീഡിയോ. അണ്ടിൽ ദെൻ, ചാओ.